വാട്സ്ആപ്പ് യൂട്യൂബ്, വെൽക്കം ബാക്ക് ടു അനദർ വ്ലോഗ്. നമ്മൾ ഇന്ന് പോകുന്നത് പട്ടത്തിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. പട്ടത്തിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ഥിരമായിട്ട് പോവാറുള്ള ഒരു സ്ഥലമാണ്. അതായത് ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ ഒരു 2-3 വട്ടം ഇവിടെ എങ്ങനെ പോയാലും പോവാറുണ്ട്. ഐവിൻ മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പട്ടത്തിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഇവിടേക്ക് പോകാനായിട്ട് ആക്ച്വലി 2 വഴിയുണ്ട്. അതിൽ ഒരു വഴിയെന്ന് പറഞ്ഞാൽ ചെമ്പൂത്ര വഴിയാണ്. റൈറ്റ് ഒരു വഴി എന്ന് പറയുന്നത് ചെമ്പൂത്ര വഴിയാണ്. അതായത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് പോകുന്ന ഹൈവേയിൽ ചെമ്പൂത്ര ലെഫ്റ്റ് തിരിയുക, എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് പട്ടത്തിപ്പാറയ്ക്ക് പോകാൻ പറ്റും. ഞങ്ങൾ മിക്കവാറും സ്ഥിരമായിട്ട് പോകാറുള്ളത് ആ വഴിയാണ്. ഈ വഴി അധികം പോകാറില്ല. പിന്നെ ഈ വഴി എന്ന് പറഞ്ഞാൽ വിയൂരിൽ നിന്ന്, അതായത് തൃശ്ശൂരിൽ നിന്ന് വരികയാണെങ്കിൽ വിയൂരിൽ നിന്ന് പവർ ഹൗസിൻ്റെ അവിടെ നിന്ന് രാമവർമ്മപുരം പോകുന്ന വഴി വരിക. എന്നിട്ട് അവിടെ നിന്ന് നേരെ വന്നിട്ട് അവിടെ നിന്ന് ചിറക്കക്കോടുക്ക് പോകുന്നൊരു വഴിയുണ്ട്. ഗൂഗിൾ മാപ്പ് ഇട്ടാൽ മതി. ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടേക്ക് എത്താൻ പറ്റും. കാരണം മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്, വഴി കാണിക്കുന്നതും കറക്റ്റാണ്. അപ്പോൾ ഈ വഴി പോവുകയാണെങ്കിൽ നമുക്ക് ചിറക്കക്കോടൊക്കെ എത്തുമ്പോൾ കച്ചിത്തോട് ഡാം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ചെക്ക് ഡാം ഉണ്ട്. അവിടേക്ക് കയറി പോകുന്നൊരു വഴിയുണ്ട്. ആ വഴി കയറി പോയിട്ടാണ് പട്ടത്തിപ്പാറയ്ക്ക് പോകാനുള്ള വഴി. അപ്പോൾ ഈ വഴി കുഴപ്പമില്ല, നല്ല വഴിയാണ്. ഈ വഴി പോവുകയാണെങ്കിൽ കുറച്ച് ഓഫ് റോഡ് അടിക്കാനുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മളിങ്ങനെ ഇമ്പൾസൊക്കെ എടുത്തിട്ട് ഇറങ്ങിയത്. കുറച്ച് ട്രയൽസൊക്കെ ചെയ്യാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഈ വഴി വന്നത്. ഈ വഴിയാണെങ്കിൽ ഏകദേശം ഒരു 1 കിലോമീറ്ററിൻ്റെ അടുത്ത് ചെറിയൊരു ട്രയൽസ് ഉണ്ട്. അത്ര വലിയ ഭീകര ട്രയൽസൊന്നുമല്ല, ചെളിയൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വഴിയുണ്ട്. അപ്പോൾ അതിലേ പോവാം. അതിലേ പോയിട്ട് പിന്നെ നമുക്ക് വണ്ടി വെച്ചിട്ട് കുറച്ച് നടക്കാനുണ്ട്. മറ്റേ വഴി പോവുകയാണെങ്കിലും കുറച്ച് നടക്കാനുണ്ട്. മറ്റേ വഴി ഒരു വട്ടം RX ആയിട്ട് പോയിട്ടുള്ള ടൈമിൽ ഞാൻ ആ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് വരെ ഓഫ് റോഡ് ചെയ്ത് പോയിട്ടുണ്ട്. അത് ഭയങ്കര ഓഫ് റോഡാണ്. ഇത്തിരി ഭയങ്കര ഹാർഡായിട്ടുള്ള കല്ലും പാറയൊക്കെയുള്ള ഓഫ് റോഡാണ്. ഇതത്രയ്ക്കൊന്നുമില്ല. അപ്പോൾ അന്നൊരു വട്ടം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പറ്റില്ല, കാരണം അവിടെ മരം വീണ് കിടന്നിട്ട് വഴി അടഞ്ഞു കിടക്കുകയാണ്. നടന്നു പോകാൻ മാത്രമേ വഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പട്ടത്തിപ്പാറയ്ക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി മഴക്കാലം ആയ സ്ഥിതിക്ക് നമ്മൾ ഒട്ടുമിക്ക വാട്ടർഫോൾസൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോസ് ഇനി അടുത്തടുത്തായിട്ടുണ്ടാവും. ഈ മഴക്കാലമാകുമ്പോൾ ഇതൊക്കെ നടക്കുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെറും ശോകമായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്കിനി അധികം സംസാരിച്ച് സമയം കളയണ്ട. ആദ്യം നമുക്കൊന്ന് കച്ചിത്തോട് ഡാമിൽ ജസ്റ്റ് ഒന്ന് കച്ചിത്തോട് ചെക്ക് ഡാമൊക്കെ ഒന്ന് കാണിച്ചിട്ട് അവിടെ നിന്ന് നേരെ പട്ടത്തിപ്പാറയ്ക്ക് പോകാം. ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ KSEBിയുടെ ഒരു ചെറിയ സബ്സ്റ്റേഷൻ ഉണ്ട്. അത് കഴിയുമ്പോൾ നമ്മളൊരു ജംഗ്ഷനിലേക്ക് എത്തും. അവിടെ നിന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകാനുള്ള വഴി. ഇതാ ഈ കാണുന്ന ലെഫ്റ്റ്, ഈ ആലിൻ്റെ സൈഡിൽ നിന്നുള്ള ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ കച്ചിത്തോട് ഡാമിന് അവിടേക്ക് പോവാം. അപ്പോൾ ഈ വഴി ഇങ്ങനെ കയറി പോയാൽ മതി. ഈ വഴി നമ്മളിങ്ങനെ കയറി കഴിഞ്ഞാൽ കുറച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഒരു സൈഡിൽ ഫുള്ള് റബ്ബർ പ്ലാന്റേഷനാണ്. അപ്പോൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് റോഡ് കാണാനായിട്ട്. അവിടെ നിന്ന് ഒരു കയറ്റമുണ്ട്, ഒരു നല്ല കയറ്റം കയറിയിട്ടാണ് നമുക്ക് നേരെ കച്ചിത്തോട് എത്താനായിട്ട് പറ്റുക. പെട്ടെന്ന് കാണില്ല. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ലെഫ്റ്റിലേക്ക് ഒരു മൺവഴിയായിട്ടാണ് ഈ ചെക്ക് ഡാം ഉള്ളത്. അത് നമ്മളിങ്ങനെ ഈ റോട്ടിൽ നേരെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് കാണില്ല. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കയറ്റം. കുറച്ച് നല്ല കയറ്റമാണ്. ഞാൻ ഒരു വട്ടം സൈക്കിൾ വന്നിട്ട് ഞാൻ ഇവിടെ എത്തിയപ്പോൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് കയറാനായിട്ട്. ഈ കയറ്റം കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കച്ചിത്തോട് ഡാം എത്തും. ഓഹോ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണണേ. ഇവിടെ ഒന്നും ഇങ്ങനെ വെള്ളം ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഓ, നല്ല മഴയായതുകൊണ്ട് അപ്പോൾ അടിപൊളിയായിട്ട് വെള്ളം ഉണ്ട് കേട്ടോ. ഈ പാലത്തിൻ്റെ ഇവിടെയൊന്നും ഞാൻ വെള്ളം കണ്ടിട്ടില്ല ഇതേവരെ. ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ ഇങ്ങനെ ഇത്ര ഭീകരതയിൽ വെള്ളം ഒഴുകുന്നത് കാണുന്നത്. ലെഫ്റ്റ് പടക്കണ്ട. അപ്പം നമ്മളങ്ങനെ ലെഫ്റ്റിലാ ഒരു ചെറിയ പാലം കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയ ഒരു ലെഫ്റ്റിലേക്ക് ഒരു മൺവഴി കാണാം. ഇതാണ് ചെക്ക് ഡാം. വെള്ളം ഭയങ്കരമായിട്ട് കൂടിയിട്ടാ. ഞാൻ കഴിഞ്ഞ ഒരു 2 ആഴ്ച മുന്നേ വന്നപ്പോൾ വരെ ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇപ്പോൾ വെച്ചതാ. ഇതാണ് നമ്മുടെ ചെക്ക് ഡാം. നല്ലൊരു ചെറിയൊരു ചെക്ക് ഡാമാണ്, പക്ഷെ ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം നിറഞ്ഞെടുക്കുന്ന സമയത്ത് ഞാൻ വളരെ കുറവേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ദേ ചെക്ക് ഡാമിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അതൊക്കെയാണ് നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടത്. അപ്പോൾ ഇതിലേ ഇങ്ങനെ ചെറിയൊരു ഓഫ് റോഡ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു ട്രയൽസ് അടിച്ചിട്ട് നമുക്ക് റൈറ്റിലേക്ക് ഇറങ്ങിയിട്ട് ഈ ചെക്ക് ഡാമിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ പോകാനായിട്ട്. ഇതിലേ ഈ വഴി ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതേ ഈ ചെക്ക് ഡാമിൻ്റെ സൈഡിലേക്ക് പോകാൻ പറ്റും.
അത് ഷൂ ഒക്കെ എന്തായാലും ചെളിയാവും. എന്നാൽ പിന്നെ ആക്കന്നെ, അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. ഇവിടത്തേക്ക് പഴയ വീഡിയോസും ഫോട്ടോസൊക്കെ ഇഷ്ടം പോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്നുണ്ടാവും. നല്ല വഴുക്കലുണ്ട്. അയ്യോ, ഇവിടം വരെയൊക്കെ വെള്ളം കയറിയാ. ഇത് ആക്ച്വലി ഒരു വഴിയാട്ടോ, 2 വഴിയുണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. ഇപ്പോഴാണ് മനസ്സിലായി എന്തിനാ 2 വഴിയെന്ന്. നന്നായി വെള്ളം കയറിയിട്ടുണ്ട് ചെക്ക് ഡാമിൽ. അവിടെയാണ് നമ്മൾ ഇത്ര നേരം നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചുറ്റി ഞങ്ങൾ ആ സൈഡിലൊക്കെ ആദ്യം വെള്ളമില്ലാത്ത സമയത്ത് വണ്ടിയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിറച്ച് വെള്ളം. അതെ വഴി വരെ. അമ്പോ, ഷൂ ഒക്കെ നനഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, മൊത്തം നനഞ്ഞു, പാൻറ്റും നനഞ്ഞു. ആഹാ, ഇതാണ് ഇമ്പൾസിൻ്റെ ഒരു ഗുണം. ആഹാ, നൈസായുണ്ട് നൈസായുണ്ട്. അമ്പോ, അടിപൊളി. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് ചൂണ്ടിടാം. നല്ല അടിപൊളി മീനിനെയൊക്കെ കിട്ടും. സെറ്റപ്പ് ചൂണ്ടിയുള്ള ആൾക്കാരൊക്കെ വേണമെങ്കിൽ ചൂണ്ടിടാൻ വന്നോ. അലൻ എത്തിയിട്ടുണ്ട്. അലൻ വന്ന് നമ്മളിത് കച്ചിത്തോട് നിന്ന് പട്ടത്തിപ്പാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 2 സാമ്പ്രായും ഒരു ഇമ്പൾസും ആയിട്ടാണ് അപ്പോൾ ഇന്നത്തെ റൈഡ്. ഇതിവിടെ ഞാൻ കച്ചിത്തോട് ട്രീ ടെമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ലൊക്കേഷൻ കണ്ടിട്ടുണ്ട് ഗൂഗിളിൽ. പക്ഷെ ആ മരം ഇപ്പോൾ ഒരു സൈഡൊക്കെ വീണിട്ട് ആകെ മുറിച്ചു തുടങ്ങി. എന്താ അവസ്ഥ എന്നറിയില്ല. നല്ല ഭംഗിയുള്ളൊരു വഴിയാണ് കേട്ടോ നമുക്ക് കച്ചിത്തോട് നിന്ന് പട്ടത്തിപ്പാറയ്ക്കുള്ളത്. ആൾക്കാരൊക്കെ ഉണ്ട്, വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ നല്ല രസമുള്ളൊരു വഴിയാണ്. കാടിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വഴിയാണ് പോകാനായിട്ട്. ഇത് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു അമ്പലമൊക്കെ കാണാനുണ്ട്. അങ്ങനെ നമ്മൾ ട്രയൽസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ അങ്ങോട്ട് മൊത്തം ട്രയൽസാണ്. ബും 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 ബും. അത്യാവശ്യം നൈസ് ഓഫ് റോഡാണ് കേട്ടോ. ഇപ്പോൾ കാറ് കൊണ്ടുവരൽ ഇതിലെ ഇത്തിരി ടാസ്ക്കാണ്. 4x4 വണ്ടികളൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടുവരാം കേട്ടോ. 4x4 വണ്ടികളൊക്കെ കൊണ്ടുവന്ന് പൊള്ളിക്കാൻ പറ്റിയ ഓഫ് റോഡാണ്. അത്ര ഭീകരനല്ലെങ്കിലും നല്ല രസമുള്ള ഒരു ഓഫ് റോഡാണ്. കരിങ്കല്ലൊക്കെ ഉണ്ട്, കരിങ്കല്ലും പാറയൊക്കെ ഉണ്ട് നിറച്ച്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ വീടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ട്രയൽസ് ഇങ്ങനെ പോകുന്നുണ്ട്. വാവ് റിവർ ക്രോസിങ്, ചെറിയൊരു റിവർ ക്രോസിംഗ് ഒക്കെ ഉണ്ട്. ആദ്യം ഒരു വട്ടം നമുക്ക് പതുക്കെ പോയി നോക്കാം. ആഹാ, അടിപൊളി. അപ്പം ഞങ്ങളങ്ങനെ ഇവിടെ റിവർ ക്രോസിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുമ്പോൾ നല്ല അടിപൊളി മഴ പെയ്തു. അപ്പം ഇനി നമുക്ക് ഗോപ്രോയിൽ വാട്ടർ പ്രൂഫ് കേസ് ഇട്ടിട്ട് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അത് കാരണം ഞാൻ സംസാരിക്കണ ഓഡിയോ ഒന്നും ചിലപ്പോൾ അത്രയും ക്ലിയർ ആവണമെന്നില്ല. നമ്മളിനി ഇവിടുന്ന് നേരെ പട്ടത്തിപ്പാറയ്ക്ക് പോവാണ്. നല്ലൊരു മഴ പെയ്തു, മഴ പോയി, ഇപ്പം മഴയില്ല. പക്ഷേ വെള്ളം ഇപ്പോൾ ഈ മരങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് നേരെ പട്ടത്തിപ്പാറയ്ക്ക് പോവാം. അല്ലെങ്കിലേ മൊത്തം സ്ലഷ് ആയിരുന്നു. ഇപ്പം മഴയും കൂടി പെയ്തോടുകൂടി മൊത്തം ചെളിയായി വഴി മൊത്തം. ഇതിനുള്ളിൽ പന്നി ഫാമൊക്കെ ഉണ്ട് കേട്ടോ. പന്നികളുടെ ഫാമാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം അത് കാരണം ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ, ഇതൊക്കെ അതേ പന്നികളുടെ ഫാമൊക്കെയാണ്. ഈ റബ്ബർ മരത്തിന്റെ ഇലകൾ മൊത്തം വീണിട്ട് വെള്ളം കൂടി ആയപ്പോൾ ആകെ സ്ലഷി ആയിട്ടാണ് കിടക്കണത്. നല്ല വഴുക്കലുണ്ട്. ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ സമ്മർ അടിച്ച് വീഴും. അടുത്ത വാട്ടർ ക്രോസിങ്.
ഇവിടെ മൊത്തം വാട്ടർ ക്രോസിംഗ് ആണല്ലോ. പൊക്കോ പൊക്കോ, കുറച്ച് താഴ്ചയുണ്ട്, കൈ കൊടുത്ത് പോയാ മതി, നിർത്തണ്ട. പോട്ടെ പോട്ടെ, വിട്ടോ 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 വിട്ടോ, നിർത്തണ്ട, വിട്ടോ. പൊളിമോട് ചെളി വെള്ളായില്ലേ മൊത്തം. ഇത്ര വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം വരുമ്പോ ഇത്ര ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോ ഒരുപാട് ദൂരമുള്ള പോലെ തോന്നുന്നു. ചിലപ്പോൾ നമ്മൾ നിർത്തി നിർത്തി വരണോണ്ടായിരിക്കാം. സാധാരണയൊക്കെ നമ്മൾ ആദ്യം വരുമ്പോൾ ഒരൊറ്റ സ്ട്രെച്ച് നേരെ പട്ടത്തിപ്പാറയാണ് പതിവ്. ഇതിപ്പോ നിർത്തി നിർത്തി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് പോണ കാരണം തോന്നുന്നു ഒരുപാട് സമയം പോലെ തോന്നുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഓഫ് റോഡൊക്കെ അടിച്ച് വന്നിട്ട് വണ്ടി അവിടെ വെച്ചു. ഇനി ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട് പട്ടത്തിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താനായിട്ട്. 1 കിലോമീറ്റർ ഉണ്ടാവും, ഏകദേശം ഒരു 1 കിലോമീറ്റർ നടക്കാനുണ്ടാവും എന്ന് വിചാരിക്കണം. നല്ലൊരു അടിപൊളി മഴ പെയ്ത് പോയി. അപ്പോൾ ഇപ്പോൾ വെള്ളമൊക്കെ വീണ്ടും കൂടിയുണ്ടാവും. നമ്മളെ നനയ്ക്കാൻ വേണ്ടി പെയ്ത മഴ കേട്ടത്. നമ്മളിറങ്ങി ചെല്ലുക, ആ തിണ്ട് കെട്ടിയിട്ടില്ലേ, അത് നമുക്ക് ഇറങ്ങി ചെല്ലുക ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ. അപ്പം അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ ഒരു മഴ പെയ്തതിൽ ആകെ കുറേയൊക്കെ ചെളി വെള്ളമായി. ഞങ്ങൾ വരണ സമയത്തൊക്കെ ആ വഴിയിലൊക്കെ നല്ല ക്ലിയർ വെള്ളമായിരുന്നു പോകണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കണ്ടോ, ആ മഴ പെയ്തതിൽ ചെളി വെള്ളത്തിൻ്റെ അളവ് കൂടി ഭയങ്കരമായിട്ട്. ഇതാ ശരിക്കും ഇതിലൊക്കെ നല്ല ക്ലിയർ വെള്ളമാണ് ആവാറുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന പോലെ അവിടെ ഒരു ചെറിയ സ്വിമ്മിംഗ് പൂൾ പോലത്തെ ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ നന്നായി മഴയുള്ളത് കൊണ്ട് തന്നെ നന്നായി വെള്ളമുണ്ട്, കലങ്ങി കിടക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വന്നിട്ട് ഇവിടെ 2ാമത്തെ സ്റ്റെപ്പാണ് വെള്ളച്ചാട്ടം. നമുക്ക് അവിടേക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് ചെറിയൊരു ഫോൾസും കൂടി ഉണ്ട് താഴത്തേക്ക് 3ാമതായിട്ട്. അപ്പോൾ ഈ 2ാമത്തേൻ്റെ അവിടേക്ക് പോകാം നമുക്ക്. നമ്മൾ ചെമ്പൂത്തറ വഴി വരികയാണെങ്കിൽ ഇവിടേക്കാണ് എത്തുക. നമുക്ക് ഹൈവേന്ന് വരുന്നവർക്കൊക്കെ ചെമ്പൂത്തറയിൽ നിന്ന് കയറിയിട്ട് ഈ വഴി വരാം. കണ്ടില്ലേ അവിടെ മരം വീണെടുക്കണുണ്ടോ? അതാണ് ഞാൻ വരുമ്പോൾ പറഞ്ഞത്. അന്ന് ഞാൻ RX ആയിട്ട് ഇതിൽ ഓഫ് റോഡ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു വണ്ടി. ഇപ്പോൾ വരാൻ പറ്റില്ല, ഇവിടെയും മരം വീണിട്ട് ഇതിൻ്റെ അപ്പുറത്തും മരം വീണിട്ടുണ്ട്. അപ്പോൾ ആ വഴി വരികയാണെങ്കിൽ ബൈക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി വണ്ടി അടുത്തേക്ക് കൊണ്ടുവരാം, കുറച്ചേ നടക്കാനുണ്ടാവുള്ളൂ.
ആഹാ നല്ല അടിപൊളിയായിട്ട് വെള്ളം കേട്ടോ. അതിനടിയിലൊന്നും പോയി നിൽക്കാൻ പറ്റില്ല. സാധാരണ ഞങ്ങൾ വന്നാൽ അതിൻ്റെ അടിയിലേക്കൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ പോയി നിന്നാൽ നമ്മൾ വെള്ളത്തിൻ്റെ ഒപ്പം പോകും. അങ്ങനെ മഴ പെയ്ത ഒരു ശക്തിയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ കുറഞ്ഞു. ഇപ്പോൾ കുറച്ചും കൂടി അവിടെ നിന്നുള്ള വെള്ളമൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഇവിടെയുള്ള വെള്ളത്തിൻ്റെയും ഫോഴ്സ് കുറഞ്ഞു. നമ്മൾ വന്ന സമയത്ത് ഇടയിൽ ആ ഒരു മഴ പെയ്ത കാരണം വെള്ളം ഭയങ്കര ശക്തിയിലായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഫോഴ്സൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാം നമുക്ക്. നേരത്തെ വരുമ്പോൾ ആകെ കലങ്ങി കിടക്കുകയായിരുന്നു മൊത്തം. ഞങ്ങളങ്ങനെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തിരിച്ചു വന്നു. അപ്പോൾ അതേ കണ്ടോ മഴയൊക്കെ പോയി, ഒരു തുണ്ട് മഴയില്ലാണ്ടായി. കറക്റ്റ് ഞങ്ങൾ വന്ന ടൈമിൽ തന്നെ ആ ഒരു മഴ പെയ്തിട്ട് വെള്ളത്തിൻ്റെ ഫോഴ്സും കൂടുതലായിരുന്നു. അതേപോലെ ഇത്തിരി ചെളി വെള്ളമായിരുന്നു. ആദ്യമായിട്ടാണ് ട്രൗസറൊക്കെ ആയിട്ട് പട്ടത്തിപ്പാറയ്ക്ക് വന്നിട്ട് കുളിക്കാണ്ട് പോണത്. എപ്പോൾ വന്നാലും ട്രൗസർ ഇട്ട് വെള്ളത്തിലിറങ്ങി ആർമാദിച്ചിട്ടാണ് ഞങ്ങൾ പോകാറുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ ട്രൗസർ എല്ലാം കൊണ്ട് സെറ്റപ്പായി വന്നിട്ട് കുളിക്കാണ്ട് ചെറുതായിട്ടൊക്കെ ഇറങ്ങി. പിന്നെ ആ വെള്ളം ഭയങ്കര ഫോഴ്സിലാണ് വീഴുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ പോയി നിന്നാൽ ഡേഞ്ചറാണ്, വഴിക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ് ആ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ. അത് കാരണം കാര്യമായിട്ട് അതിൻ്റെ അടിയിലേക്ക് ഞങ്ങൾ പോയില്ല. കാട്ടുകോഴി അപ്പോൾ വെള്ളം ഭയങ്കര ഫോഴ്സായ കാരണം ഞങ്ങൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലൊക്കെ നമ്മൾ സാധാരണ എപ്പോഴും നിൽക്കാറുള്ളതാണ്. പക്ഷെ ഭയങ്കര ഫോഴ്സിലായ കാരണം ഞങ്ങൾ പോയില്ല, അടിയിൽ പോയി നിന്നില്ല. ജസ്റ്റ് ഒന്ന് സൈഡ് വരെ നിന്നുള്ളൂ. അടിയിലൊരു പാറയുണ്ട്, അതുമ്മ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് നനഞ്ഞുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കാനൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ മഴയുള്ള സമയത്ത് നമ്മൾ നമ്മുടെ സേഫ്റ്റി കൂടുതൽ ശ്രദ്ധിക്കുക, നന്നായി വെള്ളം ഉണ്ടെങ്കിൽ. പക്ഷെ ഇതൊരു നൈസ് ട്രയൽസാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ട്രയൽസാണ് ഇവിടേക്കുള്ളത്. ചെറിയൊരു മഴയൊക്കെ ഉള്ളതുകൊണ്ട് സ്ലഷി ആയിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ എടുക്കണേ വഴി. നല്ല അടിപൊളി ഒരു ട്രയൽസ് അടിക്കാനും പറ്റി, വെള്ളച്ചാട്ടത്തിലേക്ക് നൈസായിട്ടൊന്ന് കുളിക്കാൻ പറ്റി. മൊത്തം റിവർ ക്രോസിംഗ് ആട്ടോ ഈ വഴി. മഴയുള്ള സമയത്ത് വന്നാണ്ടല്ലോ ഒരു 4-5 റിവർ ക്രോസിംഗ് ഉണ്ട് നമുക്ക് ഈ ഓഫ് റോഡിൻ്റെ ഉള്ളിൽ. നല്ല അടിപൊളി ഒരു ട്രയൽസും കുറേ റിവർ ക്രോസിങ്ങും. അതാണ് ഈ റൂട്ട്. കണ്ടില്ലേ നല്ല സ്ലഷി റോഡാണ്, ടയറൊക്കെ കണ്ട. ഇപ്പോഴാണ് ഇമ്പൾസ് കൊണ്ട് ഇതേപോലത്തെ ഒരു നല്ല ട്രയൽസ് കുറേ നാൾക്ക് ശേഷം അടിക്കണേ. എനിക്ക് തോന്നുന്നു ഇതേപോലെ സ്ലഷിയായ ഒരു ട്രയൽസ് ഞാൻ അടിച്ചത് ലാസ്റ്റ് ഗോവയിൽ പോയപ്പോഴാണ്. ഗോവയിൽ നമ്മൾ ബട്ടർഫ്ലൈ ബീച്ചിലേക്ക് പോയപ്പോഴാണ് ഇതേപോലെ ഒന്ന് സ്ലഷിയായിട്ട് വണ്ടി ഓടിച്ചത്. എല്ലാം ഉള്ളൊരു കിടിലൻ റൂട്ടാണ്. കണ്ടില്ലേ, ടയർ ഈസിയായിട്ട് കഴുകാം, ഈ വെള്ളത്തിലൊന്ന് ഇറക്കി കയറ്റിയാൽ മതി.
ടയർ നല്ല ക്ലീനായി കിട്ടും. അത്യാവശ്യം നല്ല ട്രയൽസൊക്കെ ഓടിച്ച് പഠിക്കാൻ പറ്റുന്ന വഴിയാട്ടോ. ട്രയൽസ് ഓടിച്ച് പഠിക്കാനായിട്ട് പറ്റുന്നൊരു അടിപൊളി വഴിയാണ്. ഇവിടെ ഒരു റിവർ ക്രോസിംഗ് ഉണ്ട്. ഈ റിവർ ക്രോസിംഗ് ആണ് നമ്മൾ വന്ന വഴിക്ക് കുറേ നേരം നിന്ന് വീഡിയോ എടുത്തത്. പിന്നെയാണ് നമ്മൾ അറിഞ്ഞത് മുകളിലൊക്കെ എല്ലായിടത്തും ഇതേപോലെ വെള്ളം ഇത്ര അധികം ഉണ്ട് എന്നുള്ളത്. ഞാൻ പണ്ട് വരുന്ന സമയത്ത് എന്ന് വെച്ചാൽ അധികം വെള്ളമുള്ള സമയത്തൊന്നല്ല വന്നിട്ടില്ല. അപ്പോൾ ആ സമയത്തൊന്നും ഇതിലൊന്നും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വരുമ്പോൾ ഉണ്ടായിരുന്ന അത്ര ഭീകരതയൊക്കെ പോയി. പൊളി ട്രയൽസ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും ഒരു വട്ടം കൂടി വരണം ഇവിടേക്ക്. പട്ടത്തിപ്പാറ ഇറങ്ങി കുളിക്കാൻ പറ്റാതെ ഞാൻ ഒരു ചെറിയ വിഷമമുണ്ട്. അതെന്തായാലും ഒരു വട്ടം കൂടി വന്നിട്ട് തീർക്കണം. പൊളി ട്രയൽസ്. ചെളി തെറിപ്പിച്ചു ഇങ്ങനെ പോവാന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനിടയ്ക്ക് രണ്ടുപേര് നടന്നു പോകുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരായിരിക്കും കേട്ടോ. സ്ഥിരം ഈ റൂട്ടിൽ ഓഫ് റോഡ് ഇരിക്കുന്ന ചേട്ടനൊക്കെ. അപ്പോൾ കഴിച്ച് ഇതാണ് നമ്മുടെ പട്ടത്തിപ്പാറ വെള്ളച്ചാട്ടം. അപ്പോൾ മഴയുള്ള സമയത്തൊക്കെ ഭയങ്കര അടിപൊളിയാണ് ഇവിടെ. വെച്ചാൽ നല്ല മഴയാണെങ്കിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം വെള്ളത്തിൻ്റെ ഫോഴ്സ് എപ്പോൾ കൂടും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ആ മഴ പെയ്ത് കാരണം ഭയങ്കര ഫോഴ്സായിരുന്നു വെള്ളം. അതേപോലെ തന്നെ ചെളിവെള്ളമായിരുന്നു കുറച്ചൊക്കെ. ഞങ്ങൾ ഇറങ്ങുന്ന സമയമായപ്പോഴേക്കും അതൊക്കെ കുറഞ്ഞു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മഴയുള്ള സമയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടും. അതേപോലെ തന്നെ ചെളിവെള്ളമായിരിക്കും. അപ്പോൾ എപ്പോഴും കാണുന്ന ഒരു തെളിനീര് പോലെയുള്ള വെള്ളമായിരിക്കില്ല മഴ പെയ്യുന്ന സമയത്തൊന്നും. അപ്പോൾ വരിക, എക്സ്പ്ലോർ ചെയ്യുക. അടിപൊളി സ്ഥലമാണ്. എന്താടാ എന്തേ വിശക്കുണ്ടോ? തരാമൊന്നുമില്ലല്ലോ കയ്യിൽ. പോട്ടെ, ഇവൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായി. ബ്രോ പോട്ടെ ബ്രോ. ഞാനവിടെ ഷെഡിൻ്റെ ഉള്ളിലാണ് ഇരിക്കണോണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല വാച്ചറൊക്കെ ആയിരിക്കും. മീൻസ് അങ്ങനത്തെ ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കുമല്ലോ. അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറയണേ പബ്ജി കളിക്കാൻ വേണ്ടി റേഞ്ച് കിട്ടാൻ വന്നിരിക്കണത്. അപ്പോൾ ഇവിടെ റേഞ്ചൊക്കെ കുറവാണ്. എന്നാലും വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയൊക്കെ റേഞ്ച് ഉണ്ട് കേട്ടോ. ചില സിമ്മുകൾക്ക് ഉണ്ടാകുന്ന എല്ലാ നെറ്റ്വർക്കിനും ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പട്ടത്തിപ്പാറ വെള്ളച്ചാട്ടത്തിലും അതുപോലെ തന്നെ കച്ചിത്തോട് ചെക്ക് ഡാമിലും കാണാനുള്ള കാഴ്ചകളൊക്കെ. കച്ചിത്തോടൊക്കെ മീൻ പിടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഫിഷിങ്ങൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ധൈര്യമായിട്ട് വന്ന് ചൂണ്ടിയിട്ടോളൂ. ചൂണ്ടിയിട്ട് മീൻ പിടിക്കാം, വലയിടാൻ പാടില്ല എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്തും ഒരു റിക്വസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളാരും വന്നിട്ട് ഇവിടെയൊന്നും പ്ലാസ്റ്റിക് വേസ്റ്റ് കാര്യങ്ങളൊന്നും ഈ രണ്ട് സ്ഥലങ്ങളിലും നല്ല നമ്മൾ പോണോടത്ത് എവിടെയായാലും ഇടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സ്ഥലങ്ങളൊന്നും നമ്മളായിട്ട് നശിപ്പിക്കരുത്. ആ ഒരു റിക്വസ്റ്റ് മാത്രമാണ് എല്ലാവരുടെ അടുത്തും ഉള്ളത്. സോ ഐ ഹോപ്പ് യു ഗൈസ് എൻജോയ്ഡ് ദി വ്ളോഗ്. സ്റ്റേ ട്യൂൺഡ് അണ്ടിൽ ദി നെക്സ്റ്റ് വീഡിയോ. ടേക്ക് കെയർ. ബൈ.